ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയക്കാം. ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും രണ്ട് തരത്തിലുള്ള വീഡിയോസ് അയക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസ് പെൻഡിങ് ഉണ്ട്. എന്തായാലും നമ്മൾ വരുന്ന വീഡിയോയിൽ നിങ്ങളത് ആഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം 7 മണിയാകുമ്പോൾ, വൈകിട്ട് 7 മണിയാകുമ്പോൾ നമ്മുടെ ചാനലിൽ വന്നാൽ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സാറ്റിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ സാറ്റിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 250 രൂപയാണ് ഈ മെയിൽ ബേർഡിൻ്റെ റേറ്റ് വരുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 1 250 രൂപയാണ് ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ വാങ്ങാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫാൻറ്റയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 650 രൂപയാണ് ഈ ഫാൻറ്റയിലിൻ്റെ റേറ്റ് വരുന്നത്. പേ റേറ്റാണ് 650 രൂപ. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് തന്നെയാണ്. കോഡ് നമ്പർ 1. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 650 രൂപയ്ക്ക് വന്നിട്ടുള്ള സാറ്റി പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞും പേറും എല്ലാം കൂടെ ആയിട്ടാണ് 650 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. പാലക്കാട് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ. കോഡ് നമ്പർ 1. താല്പര്യമുള്ളവർ വാങ്ങുക. 650 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആഫ്രിക്കൻ ലോബേർഡ്സ് ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2 പീസ് കൊടുക്കാനായിട്ടുണ്ട്. പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത് 400 രൂപയാണ് റേറ്റ്. മലപ്പുറത്താണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 2. 400 രൂപയാണ് പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുറച്ചധികം പ്രൗകളാണ് വന്നിട്ടുള്ളത്. 140 രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത്. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 3. ഏതെടുത്താലും പീസ് റേറ്റ് 140 രൂപയാണ്. താല്പര്യമുള്ളവർ വാങ്ങാം. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 900 രൂപയ്ക്ക് വന്നിട്ടുള്ളൊരു മെയിൽ ബേർഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ബൂട്ടും നല്ല അടിപൊളി ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡാണ്. 900 രൂപയാണ് റേറ്റ് വരുന്നത്. മലപ്പുറത്താണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 3. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഒരു ഫീമെയിൽ ബേർഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 850 രൂപയാണ് റേറ്റ് വരുന്നത്. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നതും. കോഡ് നമ്പർ 3. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം പ്രാവുകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. 850 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നണ്ണാണ് വന്നിട്ടുള്ളത്. ഈ നണ്ണിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 900 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മലപ്പുറത്താണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 3. 900 രൂപയാണ് ഈ സിംഗിൾ ബേർഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. 800 രൂപയാണ് ഈ കോക്ടെയിലിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും മലപ്പുറത്ത് തന്നെയാണ്. കോഡ് നമ്പർ 3 തന്നെയാണ്. 800 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഗ്ലാഡിറ്റാന പൗഡറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് റേറ്റ് വരുന്നത്. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 3. 1000 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 180 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ്. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 4. 180 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് വന്നിട്ടുള്ളത്. 1400 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് വയനാടാണ്. കോഡ് നമ്പർ 5 ആണ്. 1400 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുറേയധികം കോഴികളാണ് കാണാനായിട്ട് സാധിക്കും. ടോട്ടൽ 4 പീസ് കോഴികൾ കാണാനായിട്ട് സാധിക്കും. 4 പീസും കൂടെ ആയിട്ട് 2000 രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. കോഡ് നമ്പർ 6. 4 പീസിനും കൂടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫാൻറ്റയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന 1000 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് കട്ടപ്പനയാണ്. ലൊക്കേഷൻ കോഡ് നമ്പർ 7 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. 1000 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മുഖിപ്രാവാണ് വന്നിട്ടുള്ളത്. 500 രൂപയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ചധികം പ്രാവുകളൊക്കെ ഉണ്ട്. നമുക്കത് വരും ക്ലിപ്പിൽ കാണാം. മലപ്പുറത്താണ് ലൊക്കേഷൻ. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 300 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നാടൻ പ്രാവാണ്. 300 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും മലപ്പുറത്ത് തന്നെയാണ്. കോഡ് നമ്പർ 8 തന്നെയാണ്. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 500 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നാടൻ പ്രാവ് തന്നെയാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 500 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവ് തന്നെയാണ്. എല്ലാ പ്രാവുകളും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. ആവശ്യമില്ലാതെ ആരും കോൾ ചെയ്യരുത് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഗപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 70 രൂപയാണ് ഈ റേറ്റിന് അവർ ചോദിച്ചിരിക്കുന്നത്. 70 രൂപയാണ് റേറ്റ് ഇട്ടാണ് അവർ കൊടുക്കുന്നതും. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 8 ആണ്. താല്പര്യമുള്ളവർ വാങ്ങുക കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 80 രൂപയ്ക്ക് വന്നിട്ടുള്ള ഗപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും മലപ്പുറത്ത് തന്നെയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നല്ല നല്ല വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ ഇരുന്നൊരു ഗുഡ് ബൈ.